മിക്സ് ആൻഡ് മേക്ക് വിത്ത് ഷെസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പ്ലീറ്റഡ് നൈറ്റിയാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നൈറ്റി മെറ്റീരിയലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഫ്രണ്ടിലൊരു ഡിസൈൻ വെക്കുന്നുണ്ട്. രണ്ട് സൈഡിലും ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റഡ് നൈറ്റിയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ മടക്കി ഇട്ടിരിക്കുകയാണ്. മടക്ക് സൈഡ് നമ്മുടെ വശത്തേക്ക് ആക്കിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. മുകളിലേക്കും മടക്ക് സൈഡ് വേണമെങ്കിൽ നമുക്ക് സ്ലീവ് അവിടെ നിന്ന് കട്ടാകാതെ കിട്ടുള്ളൂ. ഇവിടെ നമ്മൾ ഷോൾഡർ 9 ഇഞ്ച് 9 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഒരു വലിയ സൈസാണ്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഷോൾഡർ മാർക്ക് ചെയ്യുക. ഷോൾഡർ എത്ര എടുത്തോ അത് തന്നെയാണ് നമ്മൾ താഴേക്ക് സാധാരണ ആംഹോൾ മാർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ 2 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്താൽ മതി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്കേർട്ടിലോട്ടും കൂടി ഈ ആംഹോൾ കുഴിച്ച് കട്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് 9 ഇഞ്ച് ഷോൾഡർ എടുത്ത് 8 ഇഞ്ച് ആംഹോൾ എടുത്ത്, കാരണം 1 ഇഞ്ച് മാത്രമേ കുറച്ചുള്ളൂ. കാരണം ഇത് ഇത്തിരി വലിയ സൈസിൽ തന്നെ വേണമായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ 8 കൊടുത്ത് 2 ഇഞ്ച് നമുക്ക് സ്കേർട്ടിലും കൂടെ കൂട്ടി 10 ഇഞ്ച് കിട്ടും. ഇനി നമ്മൾ സാധാരണ ഇവിടേക്കല്ലേ ചെസ്റ്റ് മാർക്ക് ചെയ്യാറ്, പക്ഷേ ഇതിൽ നമ്മൾ അങ്ങനെ മാർക്ക് ചെയ്യുന്നില്ല. ചെസ്റ്റ് ഇവിടെ നമ്മൾ സ്കേർട്ടിലെ ആംഹോൾ കുഴിച്ച് കട്ടിയില്ല, അവിടെ തന്നെയാണ് ചെസ്റ്റും മാർക്ക് ചെയ്ത് ബാക്കി മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അത് നമുക്ക് മുന്നോട്ട് വരുമ്പോൾ കാണാം. ഇവിടെ യോക്ക് നമ്മൾ 11 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തു കേട്ടോ. ഇതിൻ്റെ അടിയിലേക്കുള്ള പോർഷൻ നമുക്ക് സ്കേർട്ടിനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ യോക്കിൻ്റെ ലെങ്ത് കുറച്ചിട്ട് ബാക്കി നിങ്ങൾക്ക് ടോട്ടൽ ലെങ്ത് എത്ര വേണോ അത് നിങ്ങൾ സ്കേർട്ടിനായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ യോക്ക്, സ്ലീവ്, സ്കേർട്ട് അങ്ങനെ 3 പോർഷനായിട്ട് നമുക്ക് ഇവിടെ കിട്ടും. ഇവിടെ നമ്മൾ ചെസ്റ്റ് എടുക്കുന്നത് 13 ഇഞ്ച് 13 ഇഞ്ചാണ് നമുക്കിവിടെ വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണോ അത്. ഇപ്പം നമുക്ക് ഇവിടം വരെ ഷോൾഡർ നമ്മൾ 9 ഇഞ്ച് എടുത്ത് ബാക്കി വരുന്ന ആണല്ലോ ചെസ്റ്റ് അവിടേക്ക് നീട്ടി വരയ്ക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് 9 ഇഞ്ച് നമ്മളിവിടെ എടുത്തതിന് ശേഷം ബാക്കി വരുന്ന 13 ഇഞ്ചിലേക്കുള്ള 4 ഇഞ്ച് നമ്മൾ ഈ സ്കേർട്ടിലോട്ടാണ് ചെസ്റ്റും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ യോക്ക് 11 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതെന്ന് ഇവിടേക്ക് ഉള്ളിലേക്ക് 4 ഇഞ്ച്, 9 ഇഞ്ച് ഈ പോർഷനിലും യോക്കിലും ബാക്കി 4 ഇഞ്ച് സ്കേർട്ടിലും. അതിനുശേഷം താഴേക്ക് ഒരു 2 ഇഞ്ച് ആംഹോൾ ഇതുപോലെ മാർക്ക് ചെയ്ത് ഇവിടെ ബോക്സാക്കി കൊടുത്ത് ഇതിനെ ആംഹോൾ ഇങ്ങനെ കുഴിച്ച് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ഇതേപോലെ വരച്ചതിന് ശേഷം ഇതൊക്കെ സിമ്പിളാണ് കേട്ടോ. മുന്നോട്ട് വരുംതോറും നിങ്ങൾക്കത് മനസ്സിലാവും. ഇത്രയൊക്കെ ഉള്ളൂ ഇതിൽ മാർക്കിങ് കണ്ടോ. ഇങ്ങനെയാണ് ആംഹോൾ അവിടെയാണ് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കണ്ടോ ഇങ്ങനെ വരും. ഈ ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് താഴേക്ക് വരച്ച ആംഹോളിൻ്റെ ലൈനിലേക്ക് സ്കേർട്ടിൻ്റെ അടിയിലേക്ക് നമ്മൾ വരച്ച ആ പോർഷനും കൂടി വന്ന് ഇങ്ങനെയാണ് ആംഹോൾ വരുന്നത് കേട്ടോ. അത് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും മനസ്സിലാവും. അപ്പം ഇപ്പോൾ കണ്ടോ 9 ഇഞ്ച് ഇവിടെ ബാക്കി 4 ഇഞ്ച് ഇവിടെ സ്കേർട്ടിൽ. അങ്ങനെയാണ് ചെസ്റ്റ് വരുന്നത്. ഇനി നമ്മൾ യോക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒന്ന് റൗണ്ട് ചെയ്ത് സാധാരണ റൗണ്ട് ഷേപ്പാണല്ലോ വരുന്നത്, അങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് ഇവിടെയാണ് നമുക്ക് സ്ലീവ് വരുന്നത്. അപ്പോൾ ബാക്കി വരുന്ന 8 ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത് കിട്ടുന്നത് കേട്ടോ. അതിനുശേഷം സ്ലീവ് നമ്മൾ ഇതുപോലെ ഒന്ന്, ഇപ്പം നൈറ്റി ആയതുകൊണ്ട് തന്നെ വലിയ ഷേപ്പിൻ്റെ ആവശ്യമില്ല, കിട്ടുന്ന ഈ തുണിയിൽ ഇതുപോലെ ഒന്ന് സ്ലീവിൻ്റെ ഷേപ്പ് ഇവിടെ വരുമ്പോൾ നമ്മൾ ആ കുഴി കുഴിച്ച് കട്ടിയതിൻ്റെ ബാലൻസിലേക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കട്ടെ. ഒന്നും കൂടി പിന്നെ കാണിച്ചു തരാം. ഇനി ഇവിടെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. 3 ഇഞ്ചാണ് മാർക്ക് ചെയ്തത് നെക്ക് വിഡ്ത്ത്. ലെങ്ത്ത് ഇപ്പോൾ ബാക്ക് നെക്ക് 4 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. അത് നമ്മൾ ബോക്സാക്കി കൊടുത്തു. അതിന് വരച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ റൗണ്ട് ഷേപ്പാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് സ്ക്വയർ വേണമെങ്കിലും കൊടുക്കുക. അതിനുശേഷം താഴേക്ക് ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് നമ്മൾ 5.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതും നമ്മളിതുപോലെ ബോക്സാക്കി കൊടുത്തതിന് ശേഷം അവിടെ ഒരു ഷേപ്പ് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഈ യോക്ക് പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ആദ്യം സ്കേർട്ടാണ് കട്ട് ചെയ്യുന്നത് കണ്ടോ. ഇതുപോലെ നമ്മൾ ആ സ്ട്രെയിറ്റായി വരച്ചതിൽ നിന്ന് പിന്നെ ആംഹോൾ കുഴിച്ച് കട്ട് ചെയ്തതിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് പ്ലീറ്റ് ഇടുന്നതിനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നെക്ക് ഒന്ന് കട്ട് ചെയ്യണം. ഫ്രണ്ടും ബാക്കും കൂടി നമ്മൾ ഒരുമിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. കാരണം ബാക്ക് പോർഷൻ ഉയർന്നാണല്ലോ നിൽക്കണം ഫ്രണ്ടിനേക്കാളും. അപ്പോൾ ഈ ഒരു പോർഷനിൽ നിന്ന് നമുക്ക് ഈ ക്രോസ് പീസ് നെക്കിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യാനായിട്ടും ഉള്ളു കേട്ടോ. അതുകൊണ്ട് അങ്ങനെ തന്നെ കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം യോക്ക് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യണം യോക്ക് പോർഷൻ്റെ. അതിനുശേഷം ഇവിടെ യോജിച്ചിട്ടാണ് ഇരിക്കുന്നത് ഈ ഷോൾഡറിൻ്റെ അവിടെ ഫ്രണ്ടും ബാക്കും കൂടി. അതൊന്ന് നമ്മൾ വിടിയിച്ച് കൊടുക്കുക കേട്ടോ.
അതിന് ശേഷം ബാക്ക് പോർഷൻ മാറ്റിയതിന് ശേഷം നമുക്ക് ഫ്രണ്ടിൻ്റെ നെക്ക് കട്ട് ചെയ്തെടുക്കണം, കണ്ടോ? അപ്പോൾ അത് നമ്മളൊന്ന് ഏത് ഷേപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കുക. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഷേപ്പാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം അത് കട്ട് ചെയ്ത് മാറ്റി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇനി ഡിസൈൻ വെക്കുന്നതിന് യോക്കിൽ എക്സ്ട്രാ ഒരു പീസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെയാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള പോർഷനിൽ നിന്ന് ഇതുപോലെ സ്ലീവ് നേരത്തെ വരച്ച ലൈനിൽ കൂടി ഒന്നും കൂടി വരച്ചെന്നേ ഉള്ളൂ. താഴെ ഇവിടുത്തെ സ്ലീവിൻ്റെ വിഡ്ത്ത് ഒരു 10 ഇഞ്ചോളം തയ്യൽ തുമ്പ് കൂട്ടി നമ്മളെടുത്തു. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുത്തതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് ഒട്ടും തുണി വേസ്റ്റ് ചെയ്യാനില്ല കേട്ടോ, ആകെ ഇത്രയും ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓപ്പൺ ചെയ്തിടുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ യോക്കിൻ്റെ സെൻറ്ററിലേക്ക് നമ്മുടെ സ്കേർട്ടിൻ്റെ സെൻറ്റർ ഒരുമിച്ച് വെച്ചതിന് ശേഷം ബാക്കി വരുന്നത് കണ്ടോ, ഇതേപോലെ ആം ഹോൾ കുഴിച്ച് കട്ട് ചെയ്തത് യോക്കിൻ്റെ ആം ഹോളിൻ്റെ അവിടേക്ക് വരണം. ബാക്കിയുള്ളത് പ്ലീറ്റ് ആയിട്ട് വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. അതിനുശേഷം ഇവിടേക്ക് നമ്മൾ സ്ലീവ് യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സ്കേർട്ടിലോട്ടും കൂടി ആം ഹോളും ചെസ്റ്റും വരുന്നുണ്ട്. അതാണ് നമ്മൾ അവിടെ കുഴിച്ച് കട്ട് ചെയ്തത് കേട്ടോ. വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ പീസാണ് നമ്മൾ ഡിസൈനായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ നെക്ക് കട്ട് ചെയ്തു, പക്ഷേ ഇതിലേക്ക് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നില്ല. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഒരുപോലെ വെച്ചതിന് ശേഷം രണ്ട് ലെയറായി ഇപ്പം ആ ഡിസൈനുള്ള പീസ് ഞാൻ മടക്കിയെടുത്തു. അതിനുശേഷം അതിൻ്റെ വലിപ്പത്തിൽ തന്നെ ഒന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. സൈഡ് ആം ഹോളിൻ്റെ അവിടെ നമ്മളൊന്ന് കട്ട് ചെയ്തു. അതിനുശേഷം ആവശ്യമുള്ള യോക്കിൻ്റെ വിഡ്ത്ത് എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു 9 ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം മുകളിൽ നിന്ന് ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചരിച്ച് കോൺ പോലെ വരച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഷേപ്പിലാണ് നമ്മൾ ഡിസൈനാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടി കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഇതിൻ്റെ അടിയിലേക്ക് നമ്മൾ ലേസ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു റെഡിമെയ്ഡ് ലേസാണ്. അപ്പോൾ നല്ല വശം ഇതുപോലെ അടിയിലേക്ക് ആക്കി വെച്ചതിന് ശേഷം നമ്മൾ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഉള്ളിലേക്ക് മറിക്കുമ്പം ഈ ഡിസൈൻ കണ്ടോ പുറത്തേക്ക് വരും കണ്ടോ, ഇതേപോലെ വരും. അപ്പോൾ അങ്ങനെ നമ്മൾ പൈപ്പിംഗ് വേണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ അടിച്ചെടുത്തു. അതിനുശേഷം നമുക്ക് അതിലേക്ക് വെച്ചടിക്കുമ്പോഴത്തേക്ക് ഇതുപോലെ മറിച്ചിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഈ പീസ് വെച്ചിട്ട് നമ്മൾ മറിച്ചടിക്കുകയാണ് കേട്ടോ. വേറെ ക്രോസ് പീസിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്ക്. അപ്പോൾ ഇതുപോലെ ആ ഡിസൈനുള്ള പീസിൻ്റെ നല്ല വശത്തേക്ക് നമ്മുടെ ഈ പീസ് യോക്ക് പീസ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് 1/4 ഇഞ്ച് വീതിയിൽ നമ്മൾ അടിച്ചെടുത്തതിന് ശേഷം തിരിച്ച് മറിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിൻ ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുക. ഇത് നമ്മുടെ ബാക്ക് പോർഷന് വേണ്ടി ക്രോസ് പീസ് 2 ഇഞ്ച് വീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം സെൻറ്ററിൽ നിന്ന് മടക്കി നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഇപ്പോൾ ഫ്രണ്ട് പീസ് നമ്മൾ അടിച്ചെടുത്തു. ഇനി നമ്മൾ 1/4 ഇഞ്ച് വിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം തയ്യൽ തുമ്പിൽ കൊള്ളാതെ കോർണറുകളൊക്കെ ഒന്ന് ചെറിയ കട്ടിങ് കൊടുക്കുക കേട്ടോ. എങ്കിലേ നമുക്ക് തിരിച്ചിടുമ്പോൾ ആ ഷേപ്പ് കിട്ടുകയുള്ളൂ. അതിനുശേഷം നമ്മൾ ഈ ഡിസൈനുള്ള പീസ് പുറത്തേക്ക് നല്ല വശത്തേക്ക് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ കണ്ടോ ഈ തയ്യൽ തുമ്പും നമ്മുടെ യോക്ക് പോർഷനും കൂടി ഒന്ന് പതിച്ചടിച്ചതിന് ശേഷം ഈ പീസ് പുറത്തേക്ക് മറിക്കുക കേട്ടോ. ഈ ഡിസൈനുള്ള പീസ് ഇതുപോലെ പുറത്തേക്ക് മറിച്ച് ഇനി നമുക്ക് ഇതിവിടെ കണ്ടോ ഉൾവശത്തേക്ക് നമ്മൾ ഈ ലേസിൻ്റെ ആ തയ്യൽ തുമ്പ് മടക്കിയതിന് ശേഷം ഇതിലെ പതിച്ച് അടിച്ചു കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് പൈപ്പിംഗ് വേണമെങ്കിൽ പൈപ്പിംഗ് വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ നെക്കും കൂടി ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുക. ഫ്രണ്ട് ഓപ്പൺ കൊടുക്കണമെങ്കിൽ കൊടുക്കുക കേട്ടോ. അങ്ങനെയുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതേപോലെ നമ്മൾ ബാക്ക് നെക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഇവിടെയും നമ്മൾ ക്രോസ് പീസിൻ്റെ സൈഡിൽ കൂടി ഒന്ന് ചെറിയ കട്ടിങ് കൊടുത്തു എങ്കിൽ നമുക്ക് ആ തിരിച്ചിടുമ്പോൾ ഷേപ്പ് കിട്ടുകയുള്ളൂ. അതിനുശേഷം തയ്യൽ തുമ്പും ക്രോസ് പീസും കൂടി ഒന്ന് പതിച്ചടിക്കുക. അതിനുശേഷം ഉള്ളിലേക്ക് ഇതുപോലെ മറിക്കുക. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യണം. അതിനായിട്ട് ഇതുപോലെ ബാക്ക് പീസിൻ്റെ നല്ല വശത്തേക്ക് ഫ്രണ്ട് പീസ് നമ്മൾ ഇതുപോലെ പതിച്ച് എല്ലാം പതിച്ചടിച്ച ഫ്രണ്ട് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല വശങ്ങൾ ഒരുപോലെ ആയിരിക്കണം വെക്കുന്നതിന് വേണ്ടിയിട്ട്. അതിനുശേഷം ഷോൾഡർ രണ്ടും കറക്റ്റാക്കി വെച്ചിട്ട് ബാക്ക് പോർഷൻ്റെ കണ്ടോ ക്രോസ് പീസ് നമ്മൾ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം ഇതിവിടെ പിൻ ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. എങ്കിലേ നമുക്ക് ആ തയ്യൽ തുമ്പ് ഉള്ളിൽ പോവുകയുള്ളൂ. നീറ്റായിട്ട് ഷോൾഡർ ജോയിൻ ചെയ്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ പിൻ ചെയ്ത് കൊടുത്തു. അടുത്ത സൈഡും നമ്മൾ രണ്ട് ഷോൾഡറുകളും ഒരുപോലെ കൊണ്ടുവന്ന് ബാക്ക് പീസ് ൻ്റെ ക്രോസ് പീസ് ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ നമ്മൾ പിൻ ചെയ്ത് വെച്ച് കൊടുക്കുക. അങ്ങനെ രണ്ട് ഷോൾഡറും നമ്മൾ അടിച്ചെടുത്തു കേട്ടോ. ഇനി
നമ്മൾ ആ ക്രോസ് പീസ് ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് അതുപോലെ തന്നെ ബാക്കിലേക്ക് തിരിച്ച് ആക്കി കൊടുക്കുക. കണ്ടോ, രണ്ട് സൈഡും അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തയ്യൽ തുമ്പ് നമ്മുടെ ഉള്ളിൽ പോയി, ഉൾവശത്ത് ഇവിടെ കണ്ടോ നല്ല നീറ്റായിട്ട് കിട്ടി. ഇനി നമുക്ക് ക്രോസ് പീസ് പതിച്ചടിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഷോൾഡറിൻ്റെ ഒരറ്റത്ത് നിന്ന് തുടങ്ങി ഇതുപോലെ ക്രോസ് പീസ് നെക്കിൻ്റെ അകത്തേക്ക് ആക്കി വെച്ച് നമ്മൾ അവിടെ പതിച്ച് അടിച്ചു കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മുടെ യോക്കിൻ്റെ സെൻറ്ററും സ്കേർട്ടിൻ്റെ സെൻറ്ററും മാർക്ക് ചെയ്തിരുന്നല്ലോ, അത് രണ്ടും കറക്റ്റാക്കി വെച്ചതിന് ശേഷം സെൻറ്ററിൽ നിന്ന് സൈഡിലേക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. എത്ര കിട്ടുന്നോ അതനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ആം ഹോള് സ്കേർട്ടിലേക്ക് വന്നതും നമ്മുടെ യോക്കിൻ്റെ ആം ഹോള് ഒരേ പോയിൻ്റ് കറക്റ്റാക്കി വെച്ചതിന് ശേഷം നമ്മളങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. അപ്പോൾ നല്ല വശങ്ങൾ ഇതുപോലെ ഒരു വല വെച്ചതിന് ശേഷം സെൻറ്ററുകൾ കറക്റ്റാക്കി പിൻ ചെയ്ത് വെച്ച് കൊടുക്കുക യോക്കിൻ്റെ സ്കേർട്ടിൻ്റെ. അതിനുശേഷം നമ്മൾ ആം ഹോളും നമ്മുടെ യോക്കിൻ്റെയും അതുപോലെ സ്കേർട്ടിലും നമ്മൾ ആ കോർണറുകൾ കറക്റ്റാക്കി അവിടെയും പിൻ ചെയ്ത് വെച്ച് കൊടുക്കുക. രണ്ട് സൈഡിലും അങ്ങനെ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ചെയ്ത് ബാക്കി എക്സ്ട്രാ വരുന്ന സ്കേർട്ടിലെ ക്ലോത്താണ് നമ്മൾ പ്ലീറ്റായിട്ട് ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വെച്ചതിന് ശേഷം കണ്ടോ ഉള്ളിൽ നമുക്കിപ്പോൾ എക്സ്ട്രാ പീസ് വന്നിട്ടുണ്ട്. സ്കേർട്ടിൽ എക്സ്ട്രാ വന്നത് നമ്മൾ സെൻറ്ററിൽ നിന്ന് പ്ലീറ്റ് കിട്ടുന്നിടത്തോളം ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കി വരുന്നത് സ്ട്രെയിറ്റായിട്ട് അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് തിരിക്കുമ്പം നമുക്ക് കറക്റ്റായിട്ട് വന്നു. അതുപോലെ ബാക്ക് പോർഷനും സെൻറ്ററുകൾ കറക്റ്റാക്കി വെച്ചതിന് ശേഷം ബാക്കിൻ്റെയും ഫ്രണ്ടിൻ്റെയും നല്ല വശം ഒരുപോലെ ഇടണം. ഇവിടെ നമ്മൾ പിൻ ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആം ഹോളും നമ്മുടെ യോക്കിൻ്റെ ആം ഹോളും കറക്റ്റ് ഒരേപോലെ വെച്ച് പിൻ ചെയ്തതിന് ശേഷം കണ്ടോ ഇവിടെയും വരുന്ന എക്സ്ട്രാ പീസ് സെൻറ്ററിൽ നിന്ന് പ്ലീറ്റിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ബാക്കി വരുന്നത് സ്ട്രെയിറ്റായിട്ട് അടിച്ചു കൊടുക്കുക. ഇതുപോലെ വന്നതിന് ശേഷം ഇങ്ങനെ പ്ലീറ്റ് സെൻറ്ററിൽ നിന്ന് ഇട്ട് കൊടുത്ത് ഇവിടെ വന്നപ്പോഴത്തേക്കും തീർന്നു. ബാക്കി നമ്മൾ സ്ട്രെയിറ്റായിട്ട് അടിച്ചു കൊടുക്കുക. അതിനുശേഷം തിരിച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ സ്ലീവിൻ്റെ അടി മടക്കി അടിക്കാണെങ്കിൽ അടിക്കുക, ഇപ്പം ഞാൻ ചെയ്യുന്നില്ല കാരണം തേരുവശമായതുകൊണ്ട്. ഇവിടെ നമ്മൾ സ്ലീവിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തല്ലോ, അത് ഷോൾഡറിൻ്റെ സെൻറ്ററിലേക്ക് വെച്ച് കൊടുത്ത് അതുപോലെ രണ്ട് സൈഡിലേക്ക് സെൻറ്ററിൽ നിന്ന് അടിച്ചു പോവുക കേട്ടോ. അതിനുശേഷം രണ്ട് സ്ലീവും ഇതുപോലെ ചെയ്തെടുക്കുക. സെൻറ്ററിൽ നിന്ന് അടിച്ച് രണ്ട് സൈഡിലേക്ക് അടിച്ച് അതിനുശേഷം സൈഡ് യോജിപ്പിക്കുക, താഴെ മടക്കി അടിക്കുക. ഇനി നമ്മൾ ഇവിടെ ഒരു സെൻറ്ററിൽ ഒരു ഫ്ലവർ പോലെ വെക്കുന്നെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ബാക്ക് സൈഡും നല്ല നീറ്റായിട്ട് കിട്ടി, അടിയെല്ലാം നമ്മൾ മടക്കി അടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ സെൻറ്ററിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു 6 ഇഞ്ച് വീതിയിലൊരു പീസ് മടക്കി അടിച്ചു കൊടുത്തു. 3 ഇഞ്ച് വീതിയിൽ നമ്മൾ അതിലേക്ക് വരുന്ന ട്രയാങ്കിൾ ഷേപ്പ് വരുന്നതിന് വേണ്ടിയിട്ട് വീതിയിൽ നീളത്തിലെടുത്തതിന് ശേഷം അത് സെൻറ്ററിൽ നിന്ന് മടക്കി കണ്ടോ. അതിൻ്റെ ആ തയ്യൽ തുമ്പ് നമ്മുടെ ഈ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം രണ്ട് സൈഡും കണ്ടോ സ്റ്റിച്ച് ചെയ്തെടുത്തു, ട്രയാങ്കിൾ പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കണ്ടോ. ഇങ്ങനെ ബാക്കി വരുന്ന തയ്യൽ തുമ്പ് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഇത് തിരിച്ച് താഴേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഷേപ്പിൽ കിട്ടും. അതുപോലെ രണ്ട് സൈഡും നമ്മൾ ചെയ്തെടുക്കുക. തിരിച്ച് താഴേക്ക് തന്നെ മറിക്കുമ്പോൾ ഇതേപോലെ കിട്ടി. അതിനുശേഷം അതൊന്ന് മടക്കി നമുക്ക് ഫ്ലവർ പോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം സെൻറ്ററിലേക്ക് ഒന്ന് തയ്ച്ച് കൊടുക്കുക. അവിടെ ബട്ടൺ വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യുക. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടി. അപ്പോൾ ഇവിടെ ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. റൗണ്ടായിട്ടും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് പല രീതിയിൽ കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഉപകാരപ്രദമാകുകയാണ് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ വീഡിയോസ് ഇനി നമുക്ക് കാണാം. താങ്ക് യു.